ഹായ് കൂട്ടുകാരെ, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നാട്ടിലെ വെക്കേഷനൊക്കെ കഴിഞ്ഞു. 10-15 ദിവസം നാട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബാംഗ്ലൂർ വന്നിട്ട് കുറച്ച് ദിവസമായി. എൻ്റെ സൗണ്ടൊക്കെ പോയി, അസുഖമൊക്കെ ആയിട്ട് വയ്യാതിരിക്കുകയായിരുന്നുകൊണ്ടാണ് വീഡിയോ ലേറ്റ് ആയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നു. അപ്പം നാട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക് വരുമ്പോൾ അമ്മയും ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും കുട്ടികളും പേപ്പനും മേമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 2 കാറായിട്ടാണ് വന്നത്. ഞങ്ങളുടെ കാറിൽ അവരൊരു കാറ് ഇന്നോവ എടുത്തിട്ട് അവർ ഇന്നോവയിലാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ബാംഗ്ലൂരിൽ നിന്നു. എങ്ങോട്ടും പോയൊന്നുമില്ല, യാത്രാക്ഷീണമൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ എങ്ങോട്ടും പോയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ മൈസൂര് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൈസൂർക്ക് ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ് ഗഗൻചുക്കി വാട്ടർഫോൾസ് ഉള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് അങ്ങനെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഗഗൻചുക്കി വാട്ടർഫോൾസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു 4 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഞങ്ങളവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗഗൻചുക്കി വാട്ടർഫോൾസിലെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത് കാണുന്ന കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യയിൽ തന്നെ 2ാം സ്ഥാനത്തും ലോകത്തിലെ 16ാം സ്ഥാനത്തും നിൽക്കുന്ന വാട്ടർഫോൾസാണ് ഗഗൻചുക്കി വാട്ടർഫോൾസ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വാട്ടർഫോൾസ് നേരിട്ട് കാണാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷയും എനിക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കാറിൻ്റെ പിന്നിൽ അവരും വന്നു. ഞങ്ങൾ 2 വണ്ടിയായിട്ടാണ് വന്നത്. പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ കനാൽ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ് കേട്ടോ. നല്ല തെളി നീരാണ്, കണ്ണീര് പോലത്തെ വെള്ളം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ഒരു മരത്തിൻ്റെ അടിയിൽ പാർക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇവിടെ കടകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചെറുകിട കച്ചവടക്കാരൊക്കെ തുറന്ന് സാധനങ്ങളെല്ലാം പുറത്തെടുത്ത് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. ടോയ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നേ ഉള്ളൂ. അധികം ആൾക്കാരുമായിട്ടില്ല കേട്ടോ. 1-2 വണ്ടിയേ ഉള്ളൂ. അതിലുള്ള ആൾക്കാരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളാണ് 10-12 പേര്. പിന്നെ ഞങ്ങളാണ് വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് നടക്കുന്നുണ്ട്. ആ നടക്കുമ്പോൾ തന്നെ അകലെന്ന് കാണാം നമുക്ക് വെള്ളം അങ്ങനെ മലമുകളിൽ നിന്നും ഒഴുകി വരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കാണാനായിട്ട് പോയി. അപ്പോൾ അകലെന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്രില്ല് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമുക്കങ്ങ് വീഴാതിരിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ചുറ്റും ഗ്രില്ല് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടിയും അടുത്ത് കാണാനായിട്ട് കുറച്ചപ്പുറത്ത് ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ കുറച്ചുകൂടിയും അടുത്തായിട്ട് കാണാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ഒരു കല്ലൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് അമ്മയും പേപ്പനും മേമയും ചേട്ടനും ഒക്കെ ഇവിടെ നിന്നു. ഞങ്ങൾ കുട്ടികളായിട്ട് കുറച്ചങ്ങോട്ട് ഇറങ്ങാനായിട്ട് സ്റ്റെപ്പായിട്ടുണ്ട് കേട്ടോ. അത് ഇതിലാണ് അങ്ങ് പോവുക. അപ്പോൾ ഇതിലെ ഇങ്ങനെ സ്റ്റെപ്പായിട്ട് അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയി കുറച്ചുകൂടിയും അടുത്ത് കാണാനായിട്ട് പറ്റും. അപ്പം ഞാനും കുട്ടികളും മേമയുടെ മോളൊക്കെ കൂടി ഇതിലെ അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഇവിടെയും ഇതുപോലെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് അതിൽ ഇറങ്ങാനായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല സേഫായിട്ട് തന്നെ 2 സൈഡും ഗ്രില്ലൊക്കെ വെച്ച് പതുക്കെ ഇറങ്ങി പോകാനായിട്ട് സ്റ്റെപ്പായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ വാട്ടർഫോൾസ് കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ മുകളിൽ നിന്നും താഴേക്ക് വെള്ളം വീഴുന്ന ശബ്ദമൊക്കെ കേൾക്കാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ. നല്ല ഉയരത്തിൽ നിന്നും നല്ല താഴ്ചയിലേക്കാണ് കേട്ടോ ഈ വെള്ളം വീഴുന്നത്. ഇവിടെയും ഇങ്ങനെ ഗ്രില്ല് വെച്ച് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങനെ വീഴൊന്നുമില്ല കേട്ടോ. നല്ല സേഫാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല മനോഹരമായ വെള്ളച്ചാട്ടം ഗഗൻചുക്കി വാട്ടർഫോൾസ്. എവിടെ അതമ്പല നല്ല ഉയരത്തിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ വെള്ളം പതിക്കുമ്പോൾ ഇങ്ങനെ പുക പോലെയൊക്കെ പോകുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇത്രയും ഇങ്ങനെ പുക പോലെ വെള്ളം വീഴുന്നതൊക്കെ. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി. നല്ല അടിപൊളിയായിട്ടുണ്ട്. അത് ഒരു സ്ഥലത്തുനിന്നൊന്നല്ല കേട്ടോ, 3-4 സ്ഥലത്തുനിന്ന് ഇങ്ങനെ പാറയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നേരിട്ട് വെള്ളത്തിലേക്കും പതിക്കുന്നുണ്ട് കേട്ടോ.
ഇതിന് മുമ്പ് പപ്പ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ ഇതിന് മുമ്പ് വന്ന സമയത്ത് ഇതിലും കുണ്ടായിരുന്നു എന്ന്. ഇതിപ്പോൾ ഇന്നലെയൊക്കെ ഈ ഭാഗത്തേക്ക് നല്ല മഴ പെയ്തിട്ടുണ്ട്. വരുന്ന വഴിയിലൊക്കെ നല്ല മഴ പെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ മഴയത്ത് കുറച്ച് വെള്ളം കൂടിയിട്ടാണെന്ന് തോന്നുന്നു. അവിടെ വെള്ളം കുറച്ച് കൂടിയതുപോലെ, കുണ്ട് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. അത് വെള്ളം കൂടിയതുകൊണ്ടായിരിക്കും. പക്ഷേ ഇപ്പം തന്നെ കാണുമ്പോൾ നല്ല ഇതുണ്ട് കേട്ടോ, നല്ല ആഴത്തിലേക്കാണ് വെള്ളം വന്ന് വീഴുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പുറത്തൊരു സ്ഥലമുണ്ട് കുറച്ചുകൂടിയും കയറിയിട്ട്, അങ്ങോട്ടൊന്നും കയറിയില്ല. ഇത്രയും സ്ഥലത്ത് തന്നെ നിന്ന് അങ്ങനെ ഞങ്ങൾ പോന്നു. തിരിച്ചു പോരുമ്പോഴത്തേക്കും കുറച്ചുകൂടിയും കടകളൊക്കെ ഓപ്പണായി. മാങ്ങ, നെല്ലിക്ക, ചാമ്പയ്ക്ക ഇതെല്ലാം ഉപ്പിലിട്ട് കൊടുക്കുന്നതൊക്കെ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒക്കെ തുറക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാണ്. തിരിച്ച് പോകുമ്പോൾ ഈ വാട്ടർഫോൾസിൽ നിന്നും 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൽ കളിക്കാവുന്ന, കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ അവിടെ എത്തി. കുട്ടികൾക്കൊക്കെ വെള്ളത്തിൽ കളിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹത്തോടെയാണ് വരുന്നത്. അല്ലാണ്ട് അവർക്ക് വാട്ടർഫോൾസ് ചാടുന്നത് കണ്ടിട്ടൊന്നും അവർക്ക് മതിയാവണില്ല. അപ്പോൾ വെള്ളത്തിൽ കളിക്കാം എന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ അവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ അടുത്ത് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. കണ്ടോ, ആ അകലെ കാണുന്നിടത്താണ് ഇവിടെ ഒരു അമ്പലമാണ് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇതുപോലെ പാറകളുടെ ഇടയിലൂടെ നല്ല ഒഴുക്കുള്ള നല്ല വെള്ളമുണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ വേഗം തന്നെ ഷർട്ടൊക്കെ ഊരി വേഗം വെള്ളത്തിൽ ചാടാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ് കേട്ടോ. ജിമ്മീനെയും കൊണ്ടുവന്നിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ ജിമ്മീനെ എങ്ങോട്ട് പോകുമ്പോഴും ഞങ്ങൾ കാറിൽ അവനെയും കൊണ്ടുപോകും. അപ്പോൾ അവന് വെള്ളത്തിലേക്ക് പേടിയാണ്. അത് ഇട്ട് നോക്കുകയാണ് കേട്ടോ, വെള്ളത്തിലിട്ട് അവൻ എന്താ ചെയ്യാന്ന്. അവൻ സുഖമായിട്ട് നീന്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നേരം നീന്തി പിന്നെ അവനെ അങ്ങോട്ട് മേലെ കയറി കെട്ടിയിട്ട് പിന്നെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഈ പാറയുടെ മുകളിലൂടെ നടന്ന് നല്ല വെള്ളമുള്ളിടത്തേക്ക് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല ഒഴുക്കുള്ള നല്ല അടിപൊളി തെളി നീരെന്നൊക്കെ പറയാം, നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പോകുന്ന സമയമായപ്പോഴത്തേക്കും അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു കേട്ടോ. കുറേ പേര് വെള്ളത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ഇതിന് വെറുതെ കാല് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ ഇരുന്നു. പിള്ളേരൊക്കെ അധികം ഒഴുക്കില്ലാത്ത ഭാഗത്ത് നോക്കി ഇരിക്കുകയും വെള്ളത്തിലേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പപ്പയാണെങ്കിൽ അധികം ഒഴുക്കില്ലാത്ത സ്ഥലത്ത്, കുട്ടികൾക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്ന ഒഴുക്കില്ലാത്ത സ്ഥലത്ത് നീന്താനൊക്കെ, കുട്ടികൾക്ക് നീന്താൻ പറ്റുന്ന സ്ഥലം നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് പോന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ കുറച്ചുകൂടി ഇങ്ങോട്ട് പോന്നു. അവിടെ ലിൻസി ഇരിക്കുന്നിടത്താണ് ഞങ്ങൾ ആദ്യം ഇരുന്നിരുന്നത്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. കുറച്ചിങ്ങോട്ട് വരാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ വന്നു. അത്യാവശ്യം നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. ചില സ്ഥലങ്ങളിൽ ഒഴുക്ക് കുറവുണ്ട്. അപ്പോൾ ഇവർ ഒഴുക്ക് കുറവുള്ള സ്ഥലത്ത് വന്ന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അജു ആദു എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഇങ്ങനെ പാറയുമിരുന്ന് കാല് വെള്ളത്തിലേക്ക് ഇതുപോലെ വെള്ളത്തിലിട്ട് അങ്ങനെ ഇരുന്നതല്ലാതെ മുഴുവനായിട്ട് നനഞ്ഞൊന്നുമില്ല. കുട്ടികളൊക്കെ നന്നായിട്ട് നനഞ്ഞു. ആദു അജു ഒക്കെ നന്നായിട്ട് നീന്തുന്നുണ്ടായിരുന്നു. പപ്പയും കുറേ ദൂരം നീന്തലും ഒക്കെ ആയിട്ട് കുറേ നേരം വെള്ളത്തിൽ കളിച്ചു കേട്ടോ. ഒരു 12 മണി 12:30 വരെ, 12:30 1 മണിയായിന്ന് തോന്നുന്നു ഞങ്ങൾ അവിടെ നിന്ന് പോരുമ്പോൾ. ആദുവിന് വെള്ളത്തിൽ മീനുണ്ടെന്ന് പറഞ്ഞ് പേടിയായിട്ടാണ് കേട്ടോ വേഗം ഇങ്ങോട്ട് കയറി പോരുന്നത്. അവന് നീന്താനൊക്കെ പഠിച്ചു. അജുവും അത്യാവശ്യം നന്നായി തന്നെ നീന്തുന്നുണ്ട്. ഇപ്രാവശ്യം വെക്കേഷൻ നാട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും അജു അതും നീന്തൽ പഠിച്ചു എന്നുള്ളതാണ് ഒരു സന്തോഷം. കുറേ നാളായി നീന്തൽ പഠിക്കാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ നാട്ടിലെ 1-2 തവണ കുളത്തിൽ പോയിട്ട് പപ്പ നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെയും കൂടി ഇറങ്ങി കുറേ നേരം ആയപ്പോഴത്തേക്കും നീന്തലൊക്കെ പഠിച്ചു. ഇപ്പോൾ കണ്ടോ ചുറ്റും ആൾക്കാരായിട്ടോ. ഗഗൻചുക്കി വാട്ടർഫോൾസ് കണ്ട് തിരിച്ചു വരുന്നവരൊക്കെ ഇവിടെ വന്ന് കളിക്കാനായിട്ട് വന്നിട്ട് അവിടെ ചുറ്റും ആൾക്കാർ വന്ന് നിറഞ്ഞിട്ടുണ്ട്. മലയാളികളും കന്നഡക്കാരും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇവർ ഇവിടെ നന്നായിട്ട് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും മോളൊക്കെ പോയിട്ടോ. ലിൻസിയും മാമയുടെ മോളൊക്കെ പോയി. അമ്മയും മാമയും പാപ്പനും അവരൊന്നും കാറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നില്ല. നല്ല വെയിലാണ്. 12 മണി സമയം എന്നൊക്കെ പറയുമ്പോൾ നല്ല വെയിലല്ലേ. അപ്പോൾ നല്ല വെയിലാണ്. പക്ഷേ വെള്ളത്തിൽ നിൽക്കുന്നവർക്ക് അത് അറിയണില്ല. പക്ഷെ ഭയങ്കര വെയിലാണ് കേട്ടോ. ഇവിടെ പപ്പയും മക്കളും കൂടി നീന്തൽ മത്സരം വെക്കുകയാണ്. ആരാ ഫസ്റ്റ് എത്തുക എന്നൊക്കെ നോക്കി. ഇതൊക്കെയാണ് ഇവിടെ പണി. വെള്ളത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കളിയാണ്. അപ്പം എല്ലാവരും നീന്തലൊക്കെ പഠിച്ചതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. അതും അജും നീന്തൽ പഠിച്ചു. അയ്യോ അതെന്താ ഞാൻ ചെയ്തിട്ടില്ല.
അങ്ങനെ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു. വരുന്ന വഴിക്ക് അമ്പലത്തിൻ്റെ തൊട്ടുള്ള ആലിലിരിക്കുന്ന ഒരു കുരങ്ങൻകുട്ടിയാണ് കേട്ടോ. കുറേ കുരങ്ങന്മാരുണ്ട് ഈ എല്ലാ മരത്തിലും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും തോർത്തി ഡ്രസ്സൊക്കെ കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ മൈസൂർ സൂവും മൈസൂർ പാലസും ഒക്കെ കാണാൻ പോയ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത് പതുക്കെ ഇടാമെന്ന് വിചാരിക്കുന്നു. യാത്രകളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാൻ വളരെ വയ്യാതെ ആയതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാനൊക്കെ ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നു പോകരുത്. ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.